ഈ സ്ഥലം മെക്സിക്കോയിലുള്ള ടോളൻഡോങ്കോ എന്ന സ്ഥലത്തിൽ ഉള്ള ഒരു ഹോട്ട് സ്പ്രിംഗ് കുളമാണ്. ഇത് പ്രകൃതിയിൽ നിന്ന് എപ്പോഴും ചൂടുവെള്ളം ഇങ്ങനെ ഉറവയായിട്ട് ഒഴുകിപ്പോയി കണ്ടിരുന്നത് കെട്ടി ഓരോരോ പൂളാക്കി ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇട്ടേക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഫീസൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നിട്ട് ഈ പൂളിൽ നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാം. ഇത് മെക്സിക്കോയിൽ നിന്ന് 200 കിലോമീറ്റർ യാത്ര ചെയ്ത് വരുമ്പോഴാണ് ഈ സ്ഥലം എത്തുന്നത്. ഇവിടെ പ്രൈവറ്റായിട്ടുള്ള പൂളുകളുമുണ്ട്. അത് ഓരോരോ റിസോർട്ടുകാർ ചെയ്തു വച്ചേക്കുന്നതാണ്. ഇത് ആവശ്യപ്പെട്ട ഒരു സ്ഥലം പൂളാണ്. അതേപോലെ ഈ കാണുന്നത് പ്രൈവറ്റാണ്, അല്ല പബ്ലിക്കാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഏത് സമയത്തും ഇവിടെ ചൂടുവെള്ളമാണ്. എത്ര തണുപ്പുണ്ടെങ്കിലും നമുക്ക് നല്ല ചൂടുവെള്ളത്തിൽ കുളിക്കാൻ പറ്റും. അതുകൊണ്ട് ലോകത്തുനിന്നും എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാർ എത്തുന്ന ഈ മെക്സിക്കോയിൽ നിന്ന് ഈ സ്ഥലത്തോട്ട് ആൾക്കാർ എത്തിച്ചേരുന്നുണ്ട്. ഈ സ്ഥലത്തു നിന്ന് ഈ ഉറപ്പയെല്ലാം ഒഴുകിപ്പോയി ഒരു തോടായിട്ട് പോകുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ ലാസ്റ്റ് ഭാഗങ്ങളിൽ കാണിക്കുന്നുണ്ട്. അവിടെയും ഇതുപോലെ തന്നെ ചൂടുവെള്ളമാണ് ഒഴുകുന്നത്. അവിടെ രാത്രികാലങ്ങളിൽ ഓരോരുത്തർ വന്ന് ടെൻ്റൊക്കെ കെട്ടി അതിൻ്റെ പുഴയുടെ സൈഡുകളിൽ താമസിക്കുന്നുമുണ്ട്. ഇവിടെ നിന്ന് സെക്യൂരിറ്റി ചെക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാരെ അകത്തോട്ട് കയറ്റിവിടൽ. ഇവിടെ നിന്നാണ് ഈ വെള്ളച്ചാട്ടം സ്റ്റാർട്ടാകുന്നത്. ഈ ഉറവ ഇങ്ങനെ വന്ന് സ്റ്റെപ്പാക്കിയിട്ട് ഇവർ കെട്ടി നിർത്തിയേക്കാണ്. ഓരോരോ കുളങ്ങളാക്കിയിട്ട് കെട്ടി നിർത്തിയേക്കാണ്. അത് എല്ലാ സമയത്തും ഈ വെള്ളച്ചാട്ടം ചൂടായിട്ടാണ് നിൽക്കുന്നത്. അത് ഓരോരോ കുളങ്ങളാക്കിയാണ് വെച്ചേക്കുന്നത്. അതോരോരുത്തർക്കും ഓരോ കുളത്തിൽ വന്ന് ചാടി മറിഞ്ഞ് പോകുന്നതെന്ന് പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അതല്ല, അതുകൊണ്ടാണ് നല്ലൊരു ഭാഗം ആൾക്കാരും വണ്ടിക്കെല്ലാം വന്ന് വണ്ടിക്ക് വണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോവാണ്. ഇതൊരു മല കട്ട ചെരുവാണ്. ആ വെള്ളച്ചാട്ടം മുഴുവൻ കട്ട് ചെയ്ത് കുളങ്ങളാക്കിയിട്ടേക്കുവാണ്. അത് താഴോട്ട് പോയിട്ട് ഒരു പുഴയായിട്ട് പിന്നെ അങ്ങോട്ട് ഒഴുകുവാണ്. അത് ഈ ഇതിൻ്റെ അടുത്ത് വേറെ ഹോട്ടലുകളുണ്ട്. ഹോട്ടലുകളും ഇതുവരെ പ്രൈവറ്റ് പൂളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും എല്ലാം ഹോട്ട് സ്പ്രിംഗ് ആണ്. അത് കഴിഞ്ഞിട്ട് ആ പുഴയിൽ ഒഴുകി പോകുന്ന വെള്ളവും ഇതുപോലെ ചൂടുവെള്ളമാണ്. ആ പുഴ ഞാൻ ഇതിൻ്റെ അകത്ത് വീഡിയോ പിടിച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇവിടെ നിന്ന് കാണാം.
ഇവിടെ ഇപ്പം നല്ലൊരു തൂക്കുവാലം പണിത് വെച്ചിട്ടുണ്ട്. ആ തൂക്കുവാലത്തെ കൂടെ നമുക്ക് അപ്പുറം കിടക്കാൻ പറ്റും. അതേപോലെ ഈ പോകാൻ ഇഷ്ടംപോലെ ആൾക്കാർ വലിയ വിറവുണ്ട്. കാണുന്ന ഗുഹയിൽ കൂടെ നമുക്ക് പാലം കയറാതെ അപ്പുറം കിടന്ന് പോകാം. പക്ഷേ അതിനകത്തൂടെ എപ്പോഴും വെള്ളം ഇങ്ങനെ മുഴുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് ക്യാമറയൊക്കെ നനഞ്ഞു പോകുന്നു. അതിൻ്റെ പേരിൽ ഞാൻ പാലത്തെ കൂടെ പോകുള്ളൂ. ഇതിവിടെ തന്നെ ഉള്ള ഒരു ഹോട്ടലിൻ്റെ വകയിലുള്ളൊരു പൂളാണ്. അവരാ പൂള് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ഹോട്ടലിൽ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. പൂളൊക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കൊണ്ടുവരാണ്. ഹോട്ടലിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയൊരു റിസോർട്ട്. ഇത് ഇവിടുത്തെ വെള്ളമെല്ലാം ഒഴുകി താഴെ കൂടെ പോയിട്ട് ഒരു പുഴയായിട്ട് പോകുന്നതാണ്. ആ പുഴയും നല്ല ചൂട് വെള്ളമാണ്. ഏത് സമയത്തും ഏത് തണുപ്പ് കാലത്തും പുഴയിൽ വന്ന് കുളിക്കാം. നല്ല നീല നിറത്തിലാണ് കിടക്കുന്നത്. ഇത് ഓരോരുത്തർ വന്ന് ക്യാമ്പ് ചെയ്യുന്ന സ്ഥലങ്ങളാണ്. അവർ ടെൻ്റ് കൊണ്ടുവന്ന് ക്യാമ്പ് അടിച്ച് അവിടെ ക്യാമ്പ് ചെയ്യും. എന്നിട്ടൊക്കെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഉള്ളവരൊക്കെയാണ് ഇരിക്കുന്നതൊക്കെ. ഒരു കസേരയൊക്കെ ആയിട്ട് വരും. വണ്ടി അപ്പുറം വിട്ടു ഇങ്ങോട്ട് പോകുന്നു. ക്യാമ്പ് ചെയ്തു, വെള്ളത്തിൽ കുളിച്ചു, അവർ ആഘോഷിക്കുകയാണ്. എല്ലാ വെള്ളത്തിനും ഒരേ കളറാണ്. പക്ഷേ അതിൻ്റെ അടിയിൽ കിടക്കുന്ന ഒരുവിധം ചുണ്ണാമ്പ് കല്ല് പോലത്തെ ഒരു കല്ലാണ്. അതുകൊണ്ടാണ് ആ കല്ലും സൂര്യപ്രകാശം അടിച്ച് കഴിയുമ്പോഴത്തേനും ഈ ഒരു നല്ല നീല നിറത്തിൽ കിടക്കുന്നത്.